പൊന്നി വയ്യായോ? എന്റെ പൊന്നിക്ക് പനിയാണ്. പനിയല്ല, ചുമയാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ചുമ. ഞങ്ങളിവിടെ GP വിളിച്ചിട്ട് അവര് ഫാർമസിസ്റ്റിനാണ് റെഫറൻസ് കൊടുക്കുന്നത്. ഇനി ഫാർമസിസ്റ്റ് പറഞ്ഞാൽ മാത്രമേ ഒരു GP അപ്പോയിന്റ്മെന്റ് കിട്ടത്തുള്ളൂ. അതാണ് UK അവസ്ഥ എന്ന് പറയുന്നത്. അത് വായി വെക്കാതെ മീക്ക. അതിന്റെ മാസ്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഒരു നെബുലൈസർ. അതിന്റെ മാസ്ക് ഒക്കെ ഇവന്മാരെവിടോ കളഞ്ഞു. ഒരുത്തൻ ഓക്കെയാണ്, അവന് പനിയില്ല. പക്ഷെ മീക ശരിക്കും അടിഞ്ഞു തുടങ്ങി. ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല. കരച്ചിലാണ്, ചുമ വരുമ്പം കരയും. അങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. കുഞ്ഞിന് എന്തെങ്കിലും പറയാനുണ്ടോ? കുഞ്ഞിന് പനിയില്ല. കുഞ്ഞു രാവിലെ തൊട്ട് കമ്പുമുട്ടായും തിന്നോണ്ട് നടക്കുവാണ്. അവന്റെ വായിട്ടൊന്ന് പൊട്ടിച്ചു നോക്കിയാൽ ഇതിൽ കമ്പുമുട്ടായി മാത്രമേ കാണുള്ളൂ. അപ്പം അങ്ങനെയാണ് കൂട്ടുകാരെ, ഇന്നത്തെ ഒരു ദിവസം ഏകദേശം സമാപിക്കാറായി. എന്തോ എന്റെ 3 ദിവസത്തെ ഓഫുകൾക്ക് ശേഷം ഞാൻ നാളെ വീണ്ടും എന്റെ ഡ്യൂട്ടിയിലേക്ക് പോകുകയാണ്. മീനാക്ഷിക്ക് വയ്യാത്തത് കൊണ്ടാണ് ആകെ ഒരു വിഷമം. വയ്യെങ്കിലും കയ്യിലൊരു കാറുണ്ടാവും. അത് ഇവൻ ഉറങ്ങുമ്പോൾ ഇവന്മാരുടെ കയ്യിൽ ഓരോ വണ്ടികളുണ്ടാവും. എനിക്ക് അതിന്റെ ഒരു ലോജിക്ക് ഇതുവരെ എനിക്ക് മനസ്സിലായില്ല. എനിക്ക് തോന്നുന്നു ഗേൾസ് ആണെങ്കിൽ കുഞ്ഞു മമ്മി വർത്താനം പറയുവാ. കുഞ്ഞിന് എത്ര മുട്ടായി തിന്നു അത് പറ. 3 തിന്നുള്ളൂ ഇന്ന്. ഒരു പക്ഷെ ഗേൾസ് ആണെങ്കിൽ അവർ ഉറങ്ങുമ്പോ ചെറിയ ടോയ്സ് പാവകളൊക്കെ ആയിരിക്കും പിടിക്കുക. ഇവന്മാര് ദിനോസർ, ഇവന്മാരുടെ എന്താ മിക വണ്ടികള്, എന്ത് വണ്ടിയൊക്കെ പിടിച്ചിട്ടാ ഉറങ്ങുന്നേ? കാറുകള്. ഇതൊക്കെ ദേഹത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോ നമ്മുടെ ദേഹത്തും കൊണ്ടു കയറും. അവനും ബുദ്ധിമുട്ട്. ഞാൻ ഉറക്കത്തിൽ ഈ വണ്ടി എങ്ങാനും കണ്ടില്ലെങ്കിൽ അതിന് വീണ്ടും കരച്ചില്. അങ്ങനെ ലൈഫ് മുന്നോട്ട് പോവുകയാണ്. എന്താവും എന്നറിയില്ല. മീകാടെ പനി. പക്ഷെ കുഞ്ഞിപ്പെണ്ണിന് പനിയൊന്നുമില്ല. കുഞ്ഞിപ്പെണ്ണ് ഇങ്ങനെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. മീകായെ കാണിക്കാന്. ഇതാണ് മീകാച്ചി ആവി പിടിക്കുകയാണ്. ഓക്കെ, ഞാൻ ഒത്തിരി നീട്ടുന്നില്ല, ഒത്തിരി കാണിക്കുന്നില്ല. അപ്പൊ ശരി, നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറഞ്ഞു. അയ്യോ, മീകായ്ക്ക് തീരെ വയ്യ. ഓക്കെ, അപ്പൊ ഗുഡ് നൈറ്റ്. കുഞ്ഞു ഗുഡ് നൈറ്റ് പറയുന്നുണ്ടോ? കുഞ്ഞു ഗുഡ് നൈറ്റ് പറയുന്നില്ല. ഓക്കെ.